ഉയരത്തിൽ മുന്നില് ഓച്ചിറയിലെ കാലഭൈരവൻ ആണ്. അതായത് ഏതാണ്ട് 62 അടിക്ക് മുകളിൽ പൊക്കമുള്ള കാലഭൈരവനാണ് തലപ്പൊക്കത്തിൽ ഇപ്പോൾ മുന്നിൽ ഉള്ളത്. ഞാനിന്ന് എത്തിയിട്ടുള്ളത് ആലപ്പുഴ കൊല്ലം ജില്ലയുടെ സംഗമ ഭൂമിയായ അതിർത്തിയായ ഓണാട്ടുകരയുടെ പുണ്യഭൂമിയായ ഓച്ചിറയിലാണ്. ചിങ്ങമാസത്തിലെ തിരുവോണം കഴിഞ്ഞു വരുന്ന കന്നിമാസത്തിലെ തിരുവോണം 28-ാം ഓണം കാളകെട്ട് മഹോത്സവം, വിശ്വപ്രസിദ്ധമായ കാളകെട്ട് മഹോത്സവത്തിൻ്റെ ചില കാഴ്ചകൾ നമുക്ക് നേരിട്ട് ഒന്ന് കാണുന്നതിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. ഓച്ചിറയുടെ ഫ്രണ്ട് കവാടത്തിലുള്ള ഒരു ആലാണ് ഇതിൻ്റെ, ഒരു കാളയുടെ ഷേപ്പുകളാണ് ഇതിൻ്റെ ആലിൻ്റെ വേരുകൾ വന്നിട്ടുള്ളത്. ഇതൊരു പ്രത്യേക ശ്രദ്ധിക്കുന്ന ഒരു കാര്യമാണ്. കാളയുടെ ഷേപ്പാണ്, ഇതിൻ്റെ ശിവന്റെ വാഹനമായ കാളയാണ് ഈ പരിസരത്തെല്ലാം ഉള്ളത്. ആദ്യം നമ്മൾ വന്ന് കാണുന്നത് ഒരു കാളയുടെ, അതായത് കാളയുടെ രണ്ട് കൊമ്പുകളും തലയും ഉടലും മറ്റുമൊക്കെയാണ് ഇവിടെ കാണുന്ന ആദ്യത്തെ കാഴ്ച. ഇവിടെ ആദ്യം കാണുന്ന ഒരു കാഴ്ചയാണ് ശിവന്റെ വാഹനമായ ഭഗവാനെ തൊട്ട് തൊഴുതിട്ട് അകത്തേക്ക് ആൽത്തറയും മറ്റുമാണ് ഇവിടുത്തെ വിഗ്രഹങ്ങളില്ല എന്നുള്ളതാണ് ഓച്ചിറയിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് നമുക്കറിയാവുന്നതാണ്. ഇവിടെ ശിവന്റെ വാഹനമായതുകൊണ്ട് കാളകളെ ഇവിടെ ഇങ്ങനെ സമർപ്പിച്ചിട്ടുണ്ട്. ഇവിടുത്തെ മറ്റൊരു വഴിപാടാണ് എട്ടുകണ്ഠം ഉരുളിച്ച. എട്ടുകണ്ഠ ഉരുളിച്ച എന്ന് പറഞ്ഞാൽ ഈ കാളയെ ഇങ്ങനെ ഈ എട്ടുകണ്ഠം കുളത്തിന് വലം വെച്ചു വരുന്ന ഒരു കാഴ്ചയാണ്, അതുകൊണ്ട് ഒരു എട്ടുകണ്ഠം ഉരുളിച്ച ഒരു കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് ഈ എട്ടുകണ്ഠം ഉരുളിച്ച എന്ന് പറയുന്നത്. അത് ഭക്തരുടെ ഒരു അഭീഷ്ട കാര്യങ്ങളൊക്കെ സാധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു കാര്യമാണ്. ഭക്തര് വഴിപാട് നടത്തുന്ന ആൾക്കാരും ചേർന്ന് ഇതാണ് ഇവിടുത്തെ ഉരുളിച്ച കുളം. എട്ടുകണ്ഠം ഉരുളിച്ചയൊക്കെ നടത്തുന്ന ഈ കുളത്തിന് വലം വെച്ചാണ് വരുന്നത്. ഓച്ചിറയിലെ ഏറ്റവും വലിയ ഒരു വിശേഷമാണ് കാളകെട്ട്. 28-ാം ഓണത്തിനാണ് ഇത് ആചരിക്കുന്നത്. കർക്കിടകത്തിലാണ് ഇതിൻ്റെ പന്തലിന് കാൽനാട്ടൽ കർമ്മമൊക്കെ നടത്തുന്നത്. ചിങ്ങത്തിലെ ഓണത്തിന് മുമ്പ് തന്നെ ഇതിൻ്റെ ചട്ടമെല്ലാം കൂട്ടും. കന്നിയിലെ 28-ാം ഓണം നാളിലാണ് ഓച്ചിറ പരബ്രഹ്മ സന്നിധിയിലേക്ക് ഒന്നിനു പുറകെ ഒന്നായി 200-ലേറെ ചെറുതും വലുതും ഒക്കെ ആയിട്ടുള്ള കെട്ടുകാളകൾ ഈ ക്ഷേത്ര സന്നിധിയിൽ വരുന്നത്. ഒരുപാട് മെയിനായിട്ടുള്ള ഒരു വഴിപാടാണ് ആൾ രൂപങ്ങൾ, കാൽ രൂപങ്ങളൊക്കെ ഈ ഭഗവാന്റെ മുന്നിൽ ആൽത്തറയിൽ സമർപ്പിക്കുന്ന രൂപങ്ങളാണ് ഇവയെല്ലാം. ഇതിവിടെ നിന്ന് നമുക്കൊരു തുച്ഛമായ പൈസ കൊടുത്തിട്ട് ഭഗവാന്റെ മുന്നിൽ സമർപ്പിക്കുന്ന ആണ്. കൈയുണ്ട്, കാലുണ്ട്, ഉടലുണ്ട്, പൂർണ്ണ രൂപങ്ങളുണ്ട്, അങ്ങനെയുള്ള വഴിപാട് സാധനങ്ങളാണ് ഇവയെല്ലാം. ഓച്ചിറയെ സംബന്ധിച്ച് രണ്ട് പ്രധാന ആൽത്തറകളിലായാണ് പരബ്രഹ്മമൂർത്തി കുടികൊള്ളുന്നത്. ഇവിടെ രാജഭരണകാലത്ത് സൃഷ്ടിച്ചതാണ്, ചെമ്പകശ്ശേരി രാജാവിന്റെ പ്രതാപകാലത്ത് സൃഷ്ടിച്ചതാണെന്നൊക്കെയുള്ള ചരിത്രമൊക്കെ ഉണ്ട്. അതുപോലെ ഓച്ചിറയിലെ ഏറ്റവും വലിയ വഴിപാട് അന്നദാനമാണ്. അന്നം ബ്രഹ്മമാണ്, അപ്പോൾ അന്നദാന വഴിപാടാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ ഭിക്ഷാടനം നടത്തുന്ന നിരവധി ആൾക്കാരെ നമുക്കിവിടെ കാണുവാൻ സാധിക്കും. അതുപോലെ എല്ലാവർക്കും ഇവിടെ അന്നം സൗജന്യമായി ഇവർക്ക് ദിവസവും കൊടുക്കുന്ന ഒരു കാഴ്ചയുണ്ട്. രണ്ടാമത്തെ ആൽത്തറയാണ് ഈ ഭാഗത്ത് കാണുന്നത്. ഇവിടെ നിന്ന് നമ്മൾ തൊഴുതു കഴിഞ്ഞാൽ നേരെ വടക്ക് ഭാഗത്തേക്ക് കുണ്ടിക്കാവ് എന്ന് പറയും. അവിടെ ഒരു കുറേ ഉണ്ട് അങ്ങോട്ട് നാഗരാജാവിന്റെ പ്രതിഷ്ഠകളൊക്കെ ഉള്ള കാവുകൾ ആ വടക്ക് വലിയ ഭാഗത്താണ്. ഓരോ വർഷവും 28-ാം ഓണം വളരെ ഗംഭീരമായി ഈ ഓണാട്ടുകര പ്രദേശങ്ങളിലുള്ള ഈ ഓച്ചിറയിലെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ അവര് കാളകളെ കെട്ടി അലങ്കരിച്ച് ഇവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കുന്നു. Oh,
ഇതിൻ്റെ ഒരു മറ്റൊരു പ്രധാന ചടങ്ങ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ശിരസിൻ്റെ പണി കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ നന്ദികേശ ശിരസ് എന്ന് പറയും. അതിൻ്റെ ഉടലിൽ കഴിഞ്ഞാലുള്ള ഒരു തലയുടെ ഭാഗമാണ്. ശിവസങ്കല്പത്തിലുള്ള ചുവപ്പ് കാളയുടെ ജോലികളായിരിക്കും ആദ്യം ഇതിൻ്റെ പൂർത്തിയാക്കുന്നത്. ക്രെയിനൊക്കെ ഉപയോഗിച്ചാണ് വലിയ കാളകളുടെ ശിരസ് ഉറപ്പിക്കുന്നത്. കുടപണികളും അലങ്കാരങ്ങളും അണിയിച്ചാൽ പിന്നെ കർണക്കോലിൽ നെറ്റിപ്പട്ടം ചാർത്തും. അതൊക്കെ അവസാന വട്ട പണികളിലാണ് ചെയ്യുന്നത്. പണികളൊക്കെ പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നിറമറ സമർപ്പണം തുടങ്ങും. അതൊരു വലിയ ഒരു ആചാരമാണ് ഓച്ചിറയിൽ കാണുന്നത്. ഓരോരുത്തരും വഴിപാടായിട്ട് ഈ കാളകളുടെ മുന്നിൽ നിറമറ സമർപ്പിക്കുന്നത് ഒരു ഉദ്ദിഷ്ട കാര്യത്തിനും അവരുടെ ആഗ്രഹ സഫലീകരണത്തിനും ഒക്കെ ആയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. കാളകൾക്ക് പഞ്ചവർണ്ണങ്ങൾ 15 ഭാഗങ്ങളുണ്ട്. നോട്ടത്തിൽ കണ്ണുടക്കുന്ന കാളകളുടെ ശിരസ് ഉണ്ടാക്കുന്നത് നല്ല ഈ ഊറാവോ അല്ലെങ്കിൽ ഏഴിലം പാലയോ കൊണ്ടാണ്. വെള്ള, കറുപ്പ്, ചുവപ്പ്, മഞ്ഞ, പച്ച എന്നിങ്ങനെ പഞ്ചവർണ്ണങ്ങൾ ഉപയോഗിച്ചാണ് ഈ കാളത്തലകൾക്ക് നിറം പകരുന്നത്. കണക്കും കലയും ഒന്നിക്കുന്ന നിർമ്മിതിയിൽ പട്ടും അലങ്കാരങ്ങളും നെറ്റിപ്പട്ടവും ഒക്കെ മാറ്റിയാൽ ഉള്ളത് ചക്രമാണ്. കുറ്റിക്കോൾ, മുട്ടുവല്ലഴി, വല്ലഴി, ഉലവുപടി, കാൽ, മുരുത്തുകോൽ, പള്ളിക്കോൽ, നാഴി, കഴുത്തുകോൽ, കഴുത്തുമുരുത്ത്, പള്ളിമുരുത്ത്, അങ്കപ്പലക, കർണക്കോൾ, തല എന്നിങ്ങനെ 15 ഭാഗങ്ങൾ. ഉയരത്തിൽ മുന്നിലെ ഓച്ചിറയിലെ കാലഭൈരവൻ ആണ്. അതായത് ഏതാണ്ട് 62 അടിക്ക് മുകളിൽ പൊക്കമുള്ള കാലഭൈരവനാണ് തലപ്പൊക്കത്തിൽ ഇപ്പോൾ മുന്നിൽ ഉള്ളത്. രണ്ടാമത് നിൽക്കുന്നത് മാമ്പറക്കനയിലിൻ്റെ ഓണാട്ടുകതിരവൻ. അങ്ങനെ വിവിധ കാളകൾ ആണ് ഇവിടെ വലിപ്പത്തിലും ചെറുപ്പത്തിലും ഒക്കെ അവരുടെ വിശ്വാസത്തിനനുസരിച്ചുള്ള രീതിയിൽ ഇവിടെ എത്തുന്നത്. പെരുന്നാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര മൂന്ന് താലൂക്കുകളുടെ അതിർത്തികൾക്കുള്ള വിശ്വാസികളായിട്ടുള്ള ആളുകൾ കെട്ടി ഒരുക്കി ഇവിടെ കൊണ്ടുവന്ന് പ്രദർശിപ്പിക്കും. രണ്ട് ദിവസം ഒരു ദിവസമൊക്കെ അവിടെ ഇരിക്കും, പിന്നെ അവരങ്ങ് അഴിച്ചുകൊണ്ട് പോകും. അതാണ് ഒരു ചടങ്ങ്. പ്രത്യേകമായിട്ട് വേറെ ഒന്നുമില്ല. ഈ വർഷം എത്ര ഒരു പ്രതീക്ഷിക്കുന്ന എത്ര 140 പേര് ഇതിനകം വന്നിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള ആളുകൾ 200 മേളിൽ പ്രതീക്ഷിക്കുന്നു അല്ലേ. ഈ കാളകളെ കെട്ടി അലങ്കരിച്ച് ഇവിടെ പ്രദർശിപ്പിക്കുക എന്നുള്ളത് മാത്രമല്ല, ഇതിനിടയിൽ കുറെ കച്ചവടക്കാരുണ്ട്. ധാരാളം ആളുകളുടെ വന്നുകൊണ്ടിരിക്കുന്നതാണ്. സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും പ്രധാനങ്ങളെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. അവർക്കൊക്കെ ഈ കച്ചവടക്കാരുടെ ആവശ്യവുമുണ്ട്, കച്ചവടക്കാർക്ക് അവരുടെ ആവശ്യമുണ്ട്. അപ്പോൾ കച്ചവടവും ഇതിൻ്റെ ഒരു ഭാഗമാണ്. ഏതായാലും വളരെ ഗംഭീരമായ, അറിഞ്ഞോ അറിയാതെയോ കേരളത്തിലുള്ള കേരള എമ്പാടുമുള്ള ആളുകൾ ഇവിടെ അന്ന് വരും. അവരെല്ലാം വളരെ ഭക്തിയാദരപുരസരമാണ് ഈ ചടങ്ങുകളിലൊക്കെ പങ്കെടുക്കുന്നത്. കരുനാഗപ്പള്ളി, കാർത്തികപ്പള്ളി, മാവേലിക്കര താലൂക്കുകളിൽ നിന്നായി പടർന്നു കിടക്കുന്ന ഓണാട്ടുകരക്കാരുടെ മനസ്സിലേക്ക് മാത്രമായി കുടിയേറുന്ന ഒന്നാണ് ഈ കാളകെട്ട്.